ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ട്രാവൽ ബൈറ്റ് വിത്ത് അഞ്ജു. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ഗാർലിക് ബട്ടർ നാൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഗാർലിക് ബട്ടർ നാൻ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു അടിപൊളി സൈഡ് ഡിഷും വേണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അടിപൊളി ബട്ടർ ചിക്കനാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ ടേസ്റ്റായ ബട്ടർ ചിക്കൻ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെയാണ് സൂപ്പർ ബട്ടർ ചിക്കൻ ഉണ്ടാക്കണേ നോക്കാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ബെല്ലൈക്കണിൽ ഓൾ എന്ന് കൊടുക്കും വേണം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ബട്ടർ ചിക്കൻ ഉണ്ടാക്കണേ നോക്കാം. അപ്പോൾ നമുക്ക് ബട്ടർ ചിക്കൻ എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. നമ്മളിതൊക്കെ കടയിൽ നിന്ന് മേടിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കടയിൽ നിന്ന് മേടിക്കേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് ബട്ടർ ചിക്കൻ എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. ഞാനിവിടെ ബോൺലെസ് ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു 500 ഗ്രാമോളം കഷ്ടി ഉണ്ടാവും. ഇതൊന്ന് നമുക്ക് കുറച്ച് ഒന്ന് മിക്സിങ് ചെയ്ത് വെക്കാണ്ട് മാരിനേഷൻ ചെയ്യാൻ ആദ്യം. അപ്പോൾ എന്തൊക്കെ ഇടണ്ടേന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ചിക്കനിലേക്ക് നമുക്ക് ഒരു അരമുറി ചെറുനാരങ്ങ നീര് ഒന്ന് പിഴിഞ്ഞു കൊടുക്കണം. കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം കേട്ടോ പിഴിഞ്ഞു കൊടുക്കാനായിട്ട്. ഏകദേശം ഒരു ടീസ്പൂണോളം ചെറുനാരങ്ങ നീര് മതിയാവും. 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീര് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിന് വേണ്ട ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റും 1/2 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും. അപ്പം ഞാൻ രണ്ടും കൂടി 1 ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മളൊരു 2 ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, സാധാരണ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അത് നമ്മൾ എരിവിനനുസരിച്ച് ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ 1 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിനി ഇതിലേക്ക് ശരിക്കും മസ്റ്റർഡ് ഓയിലാണ് ചേർക്കേണ്ടത് 1 ടീസ്പൂണോളം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിൽ, നമ്മുടെ കയ്യിൽ ഉള്ളത് ഇപ്പോൾ സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ തൽക്കാലം ഞാൻ 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം ഒരു 20 മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമുക്ക് ആദ്യം നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ അതിൻ്റെ ഒപ്പം തന്നെ ഒരു കാര്യം കൂടി ചെയ്യേണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തത് മിസ്സായി പോയതാണ്. ഒരു 50 ഗ്രാം കാഷ്നട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. കാഷ്നട്ട് ഉണ്ട്. അതിലേക്ക് നമ്മൾ ഈ എന്താ പറയുക പൊടികളൊക്കെ, ഗരം മസാല പൊടികളിൽ നമ്മുടെ കസ്കസ് ഉണ്ടാവില്ല, ഒരു വൈറ്റ് കളറ് കസ്കസ് തന്നെയാണ് അതിന് പറയാതെ തോന്നുന്നു. ആ സാധനം ഇത് അത് 1 ടീസ്പൂണും ഒരു 50 ഗ്രാം കാഷ്നട്ടും ഞാനൊരു 1/4 കപ്പ് വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് മതി ഒന്ന് കുതിർത്താൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഈ സമയത്ത് നമ്മൾ കുതിർത്താൻ നീക്കി വയ്ക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 2 വലിയ സബോള എടുത്തിട്ടുണ്ട്. അതുപോലെ 2 തക്കാളി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂണോളം ഉണ്ട്. ഇത് ഞാൻ അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ക്രീം ഇല്ലെങ്കിൽ വിപ്പിംഗ് ക്രീം ആയാലും കുഴപ്പമില്ല. പിന്നെ അമൂലിൻ്റെ ബട്ടർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം മേത്തി ലീഫ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ഗരം മസാല എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത്രയും ഐറ്റംസാണ് നമുക്ക് നമ്മുടെ ബട്ടർ ചിക്കൻ ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. പിന്നെ കുറച്ച് ഓയിൽ, അത് മാത്രമേ വേണ്ടൂ. പിന്നെ നമ്മൾ നേരത്തെ കുതിർത്തി വെച്ചിട്ടുള്ള കാഷ്യൂസും കസ്കസും. അപ്പോൾ നമുക്ക് ഇനി എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അപ്പോൾ നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലാണ് ഞാൻ ആദ്യം ഒഴിച്ചു കൊടുക്കണത്. ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കുക, അത് മതി. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ടത് ബട്ടറാണ്. ഒരു 2 ടേബിൾ സ്പൂൺ തന്നെ ബട്ടർ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നിങ്ങളുടെ കയ്യിൽ ബട്ടർ നല്ലോണം ഉണ്ടെങ്കിൽ ബട്ടറിൽ തന്നെ ആയാലും നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഓയിലും ബട്ടറും ഈക്വലി എടുത്തിട്ടാണ് ചെയ്യണത്. എല്ലാ സൈഡിലേക്കും ബട്ടറൊന്ന് ആക്കി കൊടുക്കണം. ഇതിലാണ് നമ്മൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതാ ബട്ടറൊക്കെ നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ നമുക്ക് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതുപോലെ എല്ലാ ചിക്കനും നമുക്ക് ഒതുക്കി ഇപ്പോൾ ഈ ഒരു പാനിൽ നമുക്ക് അധികം ചിക്കനൊന്നും ഇല്ലല്ലോ, 500 ഗ്രാം അല്ലേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം ഒരു സെറ്റിൽ തന്നെ നമുക്ക് വറക്കാൻ പറ്റും കേട്ടോ. ഒന്ന് ഒതുക്കി വെച്ച് കൊടുത്താൽ മതി.
നമുക്ക് പൊരിച്ചെടുക്കണം. ചിക്കനൊക്കെ ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് അപ്പുറത്തെ സൈഡും കൂടി ഇതുപോലെ തന്നെ മൊരിച്ചെടുക്കാം. മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇനി നമ്മൾ ഇതേ വെളിച്ചെണ്ണയിലല്ലേ നമ്മൾ ചിക്കൻ വറുത്ത അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമ്മൾ ആദ്യം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സബോള ചേർത്ത് കൊടുക്കണം. നമ്മളിവിടെ 2 വലിയ സബോളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ഇനി മിക്സ് ചെയ്ത് സബോള ഒന്ന് വാട്ടിയെടുക്കാം. നന്നായിട്ട് സബോള ഒന്ന് വാട്ടിയെടുക്കണം. എല്ലാ പ്രാവശ്യം പറയണ പോലെ സബോള വേഗം ആവാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സബോളയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ മുളക് പൊടിയാണ് ചേർക്കണേ. 1 ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ് നമ്മൾ ചേർക്കണത്. പിന്നെ ഗരം മസാല 1 ടേബിൾ സ്പൂൺ തന്നെ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ പൊടികൾ ഇത്ര മാത്രമേ ചേർക്കണുള്ളൂ, വേറെ ഒന്നും അധികം ചേർക്കണില്ല കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് ആ പച്ചമണം പോകുന്ന വരെ ഒന്ന് ചെയ്യാം. ഇപ്പോൾ സബോള ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള 2 വലിയ തക്കാളി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് ഈ തക്കാളിയൊക്കെ ഇതിൽ നന്നായിട്ടൊന്ന് ഉടച്ച് നന്നായിട്ട് വെന്ത് വരണം. തക്കാളി ഒന്ന് വെന്ത് കിട്ടാനായിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കാം. ഇതാ ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ കുതിർത്താൻ വെച്ചിട്ടുള്ള കസ്കസും കാഷ്യൂസും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ വെള്ളത്തോട് തന്നെയാണ് കേട്ടോ ചേർക്കണേ. നമുക്ക് ഓൾറെഡി ഒരു 1/4 കപ്പോളം വെള്ളം ഇതിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളത് വെള്ളത്തോട് കൂടി ചേർക്കാണ്. പിന്നെ ബാക്കി കുറച്ച് വെള്ളം കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1/4 കപ്പ് വെള്ളത്തോളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു 5 മിനിറ്റ് നമുക്ക് മൂടി വെച്ച് ഇതൊന്ന് വേവിക്കണം. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ നന്നായിട്ട് തള വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഗ്രേവി നല്ലോണം വേണമെന്നുണ്ടെങ്കിൽ 1/4 കപ്പ് പറഞ്ഞത് ഒരു 1/2 കപ്പ് വെള്ളം വരെ ആവാം. ഈ സമയത്ത് നമ്മൾ തളയൊക്കെ വന്ന് ഫ്ലെയിം ഓഫ് ചെയ്യണതിൻ്റെ തൊട്ട് മുന്നേ ഒരു 2 ടീസ്പൂൺ ഷുഗർ, പഞ്ചസാര ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി 2 ടീസ്പൂൺ ഷുഗർ കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറി നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ മിക്സൊക്കെ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ചൂടാറിയതിന് ശേഷമേ മിക്സിയുടെ ജാറിലിട്ട് അടിക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ ചിലപ്പോൾ പണി പാളും കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് ഫൈനായിട്ട് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നേരത്തെ റെഡിയാക്കി അതേ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ തന്നെ നമുക്ക് ഒന്നുകൂടി ഫ്ലെയിം ഓൺ ചെയ്ത് അതിലേക്ക് ഇത് മാറ്റാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള, അതായത് അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ സബോളയും ടൊമാറ്റോയും എല്ലാം ചേർന്നിട്ടുള്ള മിക്സ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മിക്സൊക്കെ നമ്മുടെ പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് എണ്ണ തെളിയണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കല്ല, ഇതിൽ ആക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് എണ്ണ ഒന്ന് വേഗം തെളിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ഇതിലൊന്ന് മിക്സ് ചെയ്ത് ഇനി ഒരു 2 മുതൽ 3 മിനിറ്റ് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. എന്നാലാണ് ഈ എണ്ണ കറക്റ്റായിട്ട് ഇതിൽ തെളിഞ്ഞ് വരുള്ളൂ. ഈ സമയത്ത് നമ്മൾ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു 1/2 ടീസ്പൂൺ മതി. നമ്മൾ നേരത്തെ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സൈഡൊക്കെ ഒന്നും കുറേശ്ശെ എണ്ണ തെളിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ എണ്ണ ഫുള്ളായിട്ട് തെളിഞ്ഞ് വരണം. അപ്പോൾ നിങ്ങൾക്ക് ആ സൈഡിലൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടാവും. അതുപോലെ ഇതുപോലെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന തുടങ്ങി. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ്റെ പീസുകൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നന്നായിട്ട് ഇതൊന്ന് ഇതിൽ മിക്സ് ചെയ്ത് പിടിപ്പിക്കണം. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതുള്ളൂ കേട്ടോ. ഈസി ആയിട്ട് ബട്ടർ ചിക്കനൊക്കെ എന്ത് ഡിഷുകളും നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നതുള്ളൂ. കുറച്ച് സമയം വേണം എന്ന് മാത്രമേ ഉള്ളൂ നമുക്ക്. ഈ സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മേത്തി ലീഫ് ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. കുറച്ച് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റും കൂടി നമുക്കിതൊന്ന് വേവിച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതപ്പോൾ നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടില്ല, ഞാനിപ്പോൾ അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് ചേർത്ത് കൊടുക്കണം. അത് നമുക്ക് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കണം. കുറേശ്ശെ ഒഴിച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ടൊരു ബൗളിലേക്ക് മാറ്റാം. ഇതാ നമ്മുടെ അടിപൊളി ബട്ടർ ചിക്കൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. വളരെ ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റാണ്. ഞാൻ ബൗളിലേക്ക് മാറ്റിയിട്ട് കുറച്ച് ഫ്രഷ് ക്രീം കൂടി ഒരു ചെറിയൊരു കഷ്ണം ബട്ടറും മുകളിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമുക്ക് അടിപൊളി ഗാർലിക് നാൻ്റെ കൂടെയോ ബട്ടർ നാൻ്റെ കൂടെയോ ഒക്കെ നമുക്കിത് കൂട്ടി കഴിക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ ചിക്കൻ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്താലോ? ബട്ടർ നാനും കൂടിയിട്ട് നല്ല സോഫ്റ്റും ഉണ്ട്. ഗാർലിക് നാൻ നല്ലോണം ഗാർലിക്കും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ വിശ്വസിക്കില്ല, അത്ര ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും ബട്ടർ ചിക്കൻ നമ്മൾ ഹോട്ടലിൽ നിന്ന് മേടിക്കുന്ന അതേ രുചി തന്നെയുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയോളൂ. അടിപൊളിയാണ്. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ വീണ്ടും ഒരു അടുത്ത അടിപൊളി ഡിഷായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.